صلى على رسوله الكريم وعلى آله وصحبه أجمعين. ഈ ക്ലബ് ഹൗസ് സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ പ്രമുഖരായ പ്രഭാഷകന്മാർ, ജനാധ്യക്ഷം നൽകുന്ന എൻ്റെ പ്രിയങ്കര സുഹൃത്ത് കെ എം വൈ എഫിൻ്റെ വളരെ സമുജ്വലനായ പ്രഭാഷകൻ പ്രവർത്തകൻ ഇലവുപാലം ശംസുദ്ദീൻ മന്നാനി അവർകളടക്കമുള്ള പണ്ഡിത ശ്രേഷ്ഠർ, പ്രിയങ്കരായ ശ്രോതാക്കളെ, ഇവിടെ സോഷ്യൽ മീഡിയയിലെ മുസ്ലിം സ്ത്രീ സാമൂഹിക മാധ്യമങ്ങളിലെ തെറ്റും ശരിയും എന്ന വിഷയത്തിലാണല്ലോ നമ്മളിന്ന് ചർച്ച ഉദ്ദേശിച്ചിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിലെ എന്ന് മാത്രം പറയുന്നത് കൊണ്ട് സാമൂഹ മാധ്യമങ്ങളിൽ മാത്രം മുസ്ലിം സ്ത്രീയെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിലെ ശരി തെറ്റുകളുണ്ട് എന്നുള്ള ഒരു വീക്ഷണത്തിൽ സംസാരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകത്ത് വ്യാപകമായുള്ള എല്ലാ മാധ്യമങ്ങളിലും സ്ത്രീ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ച് നടത്തപ്പെടുന്ന പ്രചരണങ്ങളിലെ ശരിയും തെറ്റും തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലും നേടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ സാമൂഹിക മാധ്യമങ്ങളിലെ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്ന ഒരു വ്യക്തി അല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് അത് ആ അറിവ് പരിമിതമാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പക്ഷേ ഇസ്ലാമിലെ സ്ത്രീയെ കുറിച്ച്, മുസ്ലിം സ്ത്രീയെ കുറിച്ച് ലോകത്ത് നടത്തുന്ന എല്ലാ വിശകലനങ്ങളും അതേത് മാധ്യമങ്ങളിലൂടെ ആയാലും, സോഷ്യൽ മീഡിയയിലൂടെ ആകട്ടെ മറ്റ് മീഡിയകളിലൂടെ ആയിക്കൊള്ളട്ടെ, നടത്തുന്നതൊക്കെ തന്നെ അധികവും എന്നല്ല 90% എന്നുമല്ല, ഏതാണ്ട് അധികവും തന്നെ ഏതാണ്ട് എല്ലാം വസ്തുതാവിരുദ്ധമാണ് എന്നതൊരു പരമാർത്ഥമാണ്. അതിന് മാറുന്ന ലോകത്തിന്റെ മൂല്യബോധം ഒരു കാരണമാണ് എന്നുള്ളത് പ്രശ്നമാണ്. ലോകം മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇവിടെ മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ രാഷ്ട്രഭരണ സംവിധാനത്തിന്റെ ഘടനകളുടെ അന്തസത്തയായി വർദ്ധിച്ചു കൊണ്ടിരുന്ന ധാർമ്മിക മൂല്യങ്ങൾ ഇന്ന് ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ വളരെ സനാതനമായ മഹനീയമായ ഒരു പാരമ്പര്യം, അത് ഇസ്ലാം എന്നല്ല ഹൈന്ദവും ക്രൈസ്തവും ഒക്കെയായ ധാർമ്മിക മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചിരുന്ന നമ്മുടെ രാജ്യത്തിന്റെ നിയമ മേഖലയുടെ ഏറ്റവും വലിയ ആസ്ഥാനമായ സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ സമീപകാലത്ത് പുറത്തു വന്ന ഒന്ന് രണ്ട് വിധികളെ നാമൊന്ന് വിലയിരുത്തിയാൽ ഈ മനോഭാവങ്ങൾ, ഈ വിലയിരുത്തലുകളൊക്കെ പുതിയതായി കടന്നു വരുന്നതിന്റെ പിന്നിൽ മാറുന്ന ലോകത്തിന്റെ വികലമായ മൂല്യബോധമാണ് പ്രതിഫലിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. അതൊരു സോഷ്യൽ മീഡിയ മാത്രം പ്രതിയല്ല, സോഷ്യൽ മീഡിയ ആളുകളുടെ അഭിപ്രായ പ്രകടനത്തിന്റെ ഒരു പ്ലാറ്റ്ഫോം ആയി മാറുമ്പോൾ, എല്ലാവർക്കും വന്നിറങ്ങാനും ആശയങ്ങളും പങ്കുവെക്കാനും ഉള്ള ഒരു വേദിയായി മാറുമ്പോൾ അതവിടെ പ്രതിഫലിച്ച് കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറം കൂടുതൽ ഭയാനകമായ സ്ഥിതി വിശേഷം നമ്മൾ അതിനപ്പുറത്തെ ഉന്നത തലങ്ങളിലാണ് ദർശിക്കുന്നത്. ഉദാഹരണത്തിന് സ്വവർഗരതി, സ്ത്രീയും പുരുഷനും തമ്മിലാണ് പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്ന ലൈംഗിക ബന്ധമെന്ന് നമുക്കറിയാം. പ്രജനന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ളതാണ് ലൈംഗികതയുടെ അടിസ്ഥാന ധർമ്മമെന്ന് നമുക്കറിയാം. കുടുംബ സംവിധാനത്തിന്റെ പരിരക്ഷയ്ക്ക് സഹായകമായ വിധത്തിലാണ് ഇണകളുടെ ഇടയിലുള്ള ആകർഷണത്തിൽ അധിഷ്ഠിതമായ സ്ത്രീ പുരുഷ ലൈംഗികതയെ പ്രകൃതി കെട്ടിപ്പടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഇസ്ലാം എന്ന് ഞാൻ പറയുന്നില്ല, പ്രകൃതി എന്ന് പറഞ്ഞോളൂ, കെട്ടിപ്പടുത്തിട്ടുള്ളത് നമുക്കറിയാം. പക്ഷേ പ്രകൃതി വിരുദ്ധം എന്ന ഭാഷ കൊണ്ട് യഥാർത്ഥത്തിൽ ഈ സ്വവർഗ ലൈംഗികതയെ നമ്മുടെ ഭാഷ വിവക്ഷിച്ചിട്ടുള്ളൂ. പ്രകൃതി വിരുദ്ധ ലൈംഗികത എന്നാണ് സ്വവർഗത, അതവിടെ ഭാഷ പോലുമാണ്, അത് പ്രകൃതി വിരുദ്ധമാണ്. അപ്പൊ പ്രകൃതിക്ക് വിരുദ്ധമായി ലോകം മാറുമ്പോൾ പ്രകൃതി മതമായ ഇസ്ലാം തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. സ്വാഭാവികമാണത്, ഇസ്ലാം പ്രകൃതിയെ മതമാണ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ സംവിധായകന്റെ മതമാണത്. പ്രകൃതിയെ സംവിധാനിച്ചവൻ പ്രകൃതിക്കനുഗുണമായ, പ്രകൃതിക്കിണങ്ങുന്ന നിർദ്ദേശങ്ങളും നിയമങ്ങളും മാത്രമേ ഉള്ളൂ മനുഷ്യർക്ക് നൽകുകയുള്ളൂ. അപ്പൊ തികച്ചും പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിലാണ് ലൈംഗികതയെയും ഇസ്ലാം വിഭാവനം ചെയ്തിട്ടുള്ളത്. പക്ഷെ പ്രകൃതി വിരുദ്ധതയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഫെമിനിസ്റ്റുകൾ എന്നൊക്കെ ഇവിടെ പറയപ്പെടുകയുണ്ടായി. ഒരു പേര് കേൾക്കുമ്പോൾ ഒരു ചിരി തോന്നുന്ന ഒരു വർഗമാണത്. അപ്പോ ഈ ഫെമിനിസ്റ്റുകളുടെ അടക്കമുള്ള വിഭാഗത്തിന്റെ ലൈംഗിക ധാർമ്മികതയെ തകർത്ത്
തരിപ്പണമാക്കി മൃഗതുല്യമായി ജീവിക്കുക എന്നുള്ളത് മനുഷ്യാവകാശമാണെന്ന് അവകാശപ്പെടുന്നു മനുഷ്യൻ. അതും അത് അതിനകത്ത് താത്വികമായ വ്യതിചലനങ്ങളാണ് അടിസ്ഥാനപരമായി അവിടെ സംഭവിച്ചിട്ടുള്ളത്. മനുഷ്യൻ ഒരു തിങ്കിങ് അനിമൽ, ചിന്തിക്കുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ഒരു കന്നാരിയാണ് എന്ന വീക്ഷണം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മൃഗത്തിൽ നിന്ന് ചിന്തിച്ചു പോയി, എങ്ങനെയോ ചിന്തിക്കാൻ അവസരം കിട്ടിപ്പോയി എന്നുള്ളതിനപ്പുറത്ത് മനുഷ്യന് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തതകളില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ധാർമ്മികതയെ ഒരിക്കലും ശരിയാം വിധത്തിൽ നിർവചിക്കാനാവുകയില്ല. മനുഷ്യൻ തികച്ചും മൃഗത്തിൽ നിന്ന് എത്രയോ ഉന്നതമായ അസ്തിത്വ വ്യക്തിത്വമാനങ്ങളുള്ള ഒരു ജീവിവർഗമാണ് എന്ന് വിവക്ഷിക്കാൻ പോലും ആധുനിക ലോകത്തിന് കഴിയാത്തിടത്ത് പുതിയ സമൂഹത്തിന്റെ ഇസ്ലാം വിരുദ്ധതയെ നമ്മൾ അടിസ്ഥാനപരമായി കാണേണ്ടത് പ്രകൃതി വിരുദ്ധത എത്രമാത്രം ലോകത്ത് പെരുകുന്നുവോ അതിനനുസരിച്ച് ഇസ്ലാം വിരുദ്ധതയും പെരുകിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഈ മുസ്ലിം സ്ത്രീ മോശക്കാരിയാണ് എന്ന് പറയുന്നിടത്ത്, പെണ്ണിന്റെ സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്ന് പറയുന്നിടത്ത്, പ്രധാനമായിട്ടും അവള് വസ്ത്രത്തിനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം സ്ത്രീക്ക് പുരുഷനും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ജുനൈദ് അസഹരി പറയുകയുണ്ടായി, സ്ത്രീക്ക് മാത്രമല്ല വസ്ത്രം നിഷ്കർഷിച്ചിട്ടുള്ളത്, പുരുഷനും ഒരു ഇത്രയ്ക്കപ്പുറം വസ്ത്രം ശരീരത്തിൽ നിന്ന് മാറ്റുന്ന ഹറാമാണ്. മനസ്സിലായില്ലേ? ഏതുവരെ മുട്ടിന് മുകളിലുള്ള ഒരു ബർമുട ഇട്ടുകൊണ്ട് നടന്ന പോലും ഇസ്ലാമിന് ഹറാമാണ്. അത് മനസ്സിലായിട്ടില്ലായിരിക്കും. സ്ത്രീക്ക് മാത്രമേ ഉള്ളൂ വസ്ത്രത്തിൽ വിലക്കുള്ളത്. മുട്ടിന് മുകളിൽ ധരിക്കുന്ന ഒരു നിക്കറ് ഒരു ബർമുട ഇട്ട് നടന്നാൽ ഇസ്ലാമിന് അത് ഹറാമാ. പുരുഷൻ പെണ്ണ് അവളുടെ ശരീരം മൂടുന്നില്ലെന്നതിന്റെ പേരിൽ, അവളുടെ മൂടണമെന്ന് പറയപ്പെട്ട ഭാഗം മൂടാത്തതിന്റെ പേരിൽ എത്രമാത്രം പെണ്ണ് അതിന്റെ പേരിൽ അധിക്ഷേപിക്കപ്പെടുമോ ഇസ്ലാമിൽ, അല്ലെങ്കിൽ അവള് നിയമ വിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് വിലയിരുത്തപ്പെടുമോ, അതുപോലെ ഇവരെയും വിലയിരുത്തപ്പെടും. പുരുഷനെ എല്ലാം തുറന്നു കാണിച്ചു നടക്കാനും പറ്റില്ല, കുംഭമേള പോലെ നടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നോർവേയിലും മറ്റും യൂറോപ്യൻ പല നാടുകളിലും അഴിച്ചിട്ട സ്നാനങ്ങളും അതുപോലെ കടപ്പുറം അഭിഷേകങ്ങളും വാഴ്ചകളും ഒക്കെ നടത്തുന്നവർ ഇസ്ലാം അനുവദിക്കില്ല. പുരുഷനെ ഒരിക്കലും അനുവദിക്കില്ല. അത് മനുഷ്യ പ്രകൃതി അനുവദിക്കില്ല. തുണി അഴിച്ചിട്ട് എറണാകുളത്തോട് നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റുമോ? മൃഗമാണ്, ഒരു തിങ്കിങ് മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു മൃഗമാണെന്ന് മനുഷ്യനെ സ്വയം വിലയിരുത്തി കഴിഞ്ഞാൽ കന്നാലിയെ റോട്ടി ഇവിടെ നടക്കും, എടുത്ത് നടക്കുമോ? നടന്നു കഴിഞ്ഞാൽ കല്ലേത് കിട്ടും. ഞാൻ പറഞ്ഞു വന്നത് മനുഷ്യൻ മൃഗമായി കൊണ്ടിരിക്കും. കാലം മുന്നോട്ട് പോകുമ്പോ അവൻ മൃഗീയതയിൽ നടപ്പതിച്ച് പൈശാചികനായിക്കൊണ്ടിരിക്കും. അങ്ങനെ മനുഷ്യന്റെ പ്രവർത്തനങ്ങളും പ്രകൃതിക്ക് പോലും താങ്ങാനാവാത്ത സന്ദർഭത്തിൽ ലോകം തന്നെ തകർത്ത് കളയാൻ ഈ പ്രകൃതിയുടെ ഉപജ്ഞാതാവ് തീരുമാനിക്കും. അങ്ങനെ ഒരു അന്ത്യനാട് ഇവിടെ ഉണ്ടാകും. സാഹിത്യ അയ്യാണ മുർസാ, എപ്പോഴാണ് ഈ ലോകത്തിന് അന്ത്യം സംഭവിക്കുക എന്ന് ചോദിക്കുന്നവരോട് പറയണം നിധിയെ, അതിനെ കുറിച്ച് കൃത്യമായ സമയം പറയുക, അത് അള്ളാഹുവിന്റെ മാത്രം അറിവിൽപ്പെട്ടതാണ്. പക്ഷേ സമാവാതി വല്ല ആകാശത്തിനും ഭൂമിയിനും ഭൂമിക്കും താങ്ങാനാവാത്ത സ്ഥിതി ഉള്ളപ്പോഴായിരിക്കും പറഞ്ഞാൽ പ്രകൃതിക്കും ആകാശത്തിനും ഭൂമിക്കും മനുഷ്യ ജീവിതം ഒരു നിലയ്ക്കും അല്ലേ? ഓസോൺ പാളികളിൽ പോലും വിള്ളൽ വീർത്തിരിക്കുന്നത് മനുഷ്യനാണത്രേ. ആകാശത്തിനും താങ്ങാൻ പറ്റുന്നില്ല, ഭൂമിക്ക് ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യനെ കൊണ്ട് താങ്ങാനാവുന്നില്ല. ആ നിലയിൽ വഷളായിക്കൊണ്ടിരിക്കുക, ഈ താങ്ങാനാവാത്ത ഒരു സ്ഥിതി വിശേഷത്തിലായിരിക്കും ലോകത്തിന് അന്ത്യം വരിക എന്നാണ് പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്തത്, ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ലോകം മുന്നോട്ട് ഗമിക്കുന്നതിനനുസരിച്ച് മനുഷ്യന്റെ ധാർമ്മികതയ്ക്ക് അപജയം സംഭവിക്കുന്ന പൈശാചികമായ ഇടപെടലുകൾക്ക് സമൂഹത്തിൽ സ്വാധീനം പെരുകിക്കൊണ്ടിരിക്കും. മനുഷ്യൻ മൃഗമാകാനും പിശാചാകാനും മത്സരിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയപ്പെട്ട ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പോ ഇസ്ലാം ലോകത്തിന്റെ പൊതു ശത്രുവായി മാറും എന്ന് പ്രവാചകനും ഇസ്ലാമും ഖുർആനും ഒക്കെ മുമ്പേ പ്രവചിച്ചു പോയതാണ്. അതിവിടെ സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, പൈശാചികതയിലേക്കുള്ള മാറ്റമാണ്. പറഞ്ഞില്ല ഇപ്പോ സ്ത്രീകൾക്ക് വസ്ത്രം ഒരു വലിയ പ്രശ്നമാണത്ര. വസ്ത്രം ഏത് ധരിക്കാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്നുണ്ട്. പക്ഷെ മുസ്ലിമായി ജീവിക്കണമെങ്കിൽ ഇന്ന വസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ളൂ. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് സ്വാതന്ത്ര്യം വിലക്കപ്പെട്ടിട്ടില്ല. അവർക്ക് ഇറങ്ങി നടക്കാം, മുസ്ലിം അല്ലാതെ ഇതിലേയും നടക്കാം. ഏത് ഒരു കടപ്പാടും നിയമപരമായി തനിക്കോ അതിനോട് ഒരു ബാധ്യതയും ഇല്ലാത്ത ആരാനോടൊപ്പം ഏത് പാതിരായാലും എങ്ങോട്ടും ഇറങ്ങി തിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഒരുക്കിക്ക് വേണ്ടതെങ്കിൽ പോകാം, അവള് മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞാണെങ്കിലും പോകാം, ഇസ്ലാം അവളെ തടയില്ല. പക്ഷേ മുസ്ലിമായി ജീവിക്കുന്നുവെങ്കിൽ ഇങ്ങനെ ആവണമെന്നേ പറയുന്നുള്ളൂ. ഞാൻ മുസ്ലിമായി ജീവിക്കണം,
ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നിടത്ത് അവിടെയാണ് ഇസ്ലാമിന്റെ നിയന്ത്രണങ്ങളും വിലക്കുകൾക്കും സ്ത്രീകൾക്കുള്ളത്. അല്ലാതെ വേറെ ആർക്കുമില്ല. ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ പറഞ്ഞു ധരിക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. എന്റെ ഒക്കെ കുടുംബത്തിൽ തന്നെ പറഞ്ഞു ധരിക്കുന്നവരും ധരിക്കാത്തവരുണ്ട്. ഞാൻ നന്നായിട്ട് മൂടി നടക്കുന്നവരുണ്ട്, പറഞ്ഞു ധരിക്കുന്നവരുണ്ട്, ധരിക്കാത്തവരുണ്ട്. ചിലപ്പോ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ പറഞ്ഞു ധരിച്ചും മാന്യമായി പറഞ്ഞു അല്ലാത്ത വസ്ത്രം ധരിച്ച് ചിലപ്പോൾ പുറത്തു പോകും നമ്മുടെ മക്കൾ കുട്ടികളൊക്കെ. അപ്പൊ അവരാണ് സ്വയം തിരഞ്ഞെടുക്കേണ്ടത് ഇന്നെന്താണ് ധരിക്കേണ്ടത്. പക്ഷെ ശരീരം ആവശ്യമായ അളവിൽ മൂടുക എന്ന മൃഗീയതയെ പരമാവധി തോൽപ്പിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ വേഷവിധാനം അടക്കമുള്ള എല്ലാത്തിലെയും തന്ത്രം. പൂർണ്ണമായി തുറക്കുക എന്നത് മൃഗീയതയാണ്. അത് എത്രമാത്രം മൂടപ്പെടുന്ന അത്രയും മാനുഷികതയാണ്. അത് വളരെ കൃത്യമാണ്. നമുക്കറിയാലോ, ഇപ്പോ തെരുവിലൂടെ ചിലർ മടക്കി ഉടുന്ന് നടക്കുന്ന കാണാം ആളുകൾ, കുട്ടിന് മുകളിൽ വസ്ത്രം കയറ്റി ഉടുത്ത് ഒക്കെ. പക്ഷേ ഒരു കേരളത്തിന്റെ ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രി ഒരു പൊതുവേദിയിൽ മടക്കി കൊടുത്തോണ്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് നമ്മളങ്ങനെ നടന്നതാ, പക്ഷെ മുഖത്ത് വരുമെങ്കിൽ ആളുകളല്ലേ. അത് അന്തസ്സിന്റെ കുലീനതയ്ക്ക് ചേരാത്തതാണെന്ന് മനുഷ്യകുലം അത് മതജാതി ഭേദമന്യേ അംഗീകരിക്കപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ ഒരു മൃഗീയതയിലേക്കുള്ള അധപ്പതനത്തിന്റെ അടയാളമായിട്ട് നമ്മൾ അതിനെയൊക്കെ വ്യാഖ്യാനിക്കുകയുള്ളൂ. അപ്പൊ ഇത് ഒക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അടിസ്ഥാനപരമായി മാറുന്ന ലോകത്തിന്റെ വികരമായ സങ്കല്പങ്ങളും മൃഗീയതയിലേക്കുള്ള മൃഗത്തോടൊട്ടിച്ചേരാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യന്റെ വെമ്പലും മനുഷ്യത്വത്തിന്റെ വിധാനങ്ങളിൽ നിന്നുള്ള അധപ്പതനവും ആണ് പൈശാചികതയിലേക്ക് മനുഷ്യനെ വീഴ്ത്തിക്കളയുന്നത്. ഇവിടെ ഞാനിത് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ഇത് സോഷ്യൽ മീഡിയയ്ക്ക് മാത്രം ബാധകമല്ല, പൊതുസമൂഹത്തിന് ബാധിച്ച മഹാദുരന്തമാണ്. സുപ്രീം കോടതി സ്വവർഗരുത്തിയ നിയമവിധേയമാക്കിക്കൊണ്ട് പറഞ്ഞത് എന്താണ്? അത് നിയമവിധേയമാക്കിയല്ലോ. സൊഡോമൈറ്റുകളുടെ ദുരന്തത്തിന്റെ ദൃക്സാക്ഷിയായിട്ട് ലോകത്തിന്റെ നെഞ്ചത്തെ ചാവുകടൽ ഇങ്ങനെ ചത്ത് വരച്ചു കിടക്കുക. ഖുർആൻ പറഞ്ഞു ജാലന ആലിയഹ സാഫിലഹ, ആ ഭൂപ്രദേശത്തെ നാം കീഴ്മേൽ മറിച്ചു വന്ന് ഭൂമിയുടെ കീഴ്ഭാഗത്തുള്ള സൾഫറിന്റെയും അതുപോലെ തന്നെ മറ്റുപ്പ് ലവണങ്ങളുടെയും കനത്ത സാന്നിധ്യവുമായി മത്സ്യങ്ങൾക്ക് പോലും ജീവിക്കാനാവാത്ത വിധം ചാവുകടൽ ലോകത്തിന്റെ മുമ്പ് മലർന്നു കിടക്കുകയാണ്. അവിടെയാണ് സ്വർഗരതിക്കാർ വാണിരുന്നത്. അത്രേ മഹാദുരന്തം ക്ഷണിച്ചു വരുത്തിയ ആ സ്വർഗരതിയെ ലോകത്തൊത്ത് നിയമമാക്കിക്കൊണ്ടിരിക്കുന്നു ഭരണകർത്താക്കള്. ഇതാണ് ലോകത്തിന്റെ നേതൃമന്യന്മാരുടെ ക്വാളിറ്റി എങ്കിൽ പിന്നെ താഴെ തട്ടിലുള്ള വർഗത്തെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഈ കോടതി പോലും അത് നിയമവിരുദ്ധമാക്കാൻ ഞങ്ങൾക്ക് മനസ്സിലെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ ഇന്ത്യ രാജ്യം സമീപകാലം വരെ അതിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം അത് അധാർമികമാണെന്ന് അംഗീകരിച്ചതും അതും പ്രകൃതി വിരുദ്ധമാണ്. കാരണം ലൈംഗികതയുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ പുരുഷൻ തമ്മിലുള്ള ഒരു ലൈംഗിക എന്ന് പറയുന്നത് വൈഗ്രഹമാണത്, അത് മനോരോഗമാണെന്ന് ശാസ്ത്രീയമായി തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന് നിയമവിധേയത്വം നൽകി കല്യാണം കഴിച്ച് താമസിക്കണം. കല്യാണത്തിന്റെ ലക്ഷ്യം എന്താ? ഒരു കുടുംബജീവിതം. ആ കുടുംബജീവിതത്തിൽ മക്കളുണ്ട്, അതുപോലെ തന്നെ ബാധ്യതകൾ ഉത്തരവാദിത്തങ്ങൾ എത്തിക്കൊണ്ട് ഇതൊക്കെ എവിടെയാണ് യഥാർത്ഥത്തില് ഒരു സ്വവർഗ ദമ്പതികൾക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുക എന്നുള്ളതൊന്നും ചിന്തിച്ചത്. ആർക്കെന്ത് തോന്നുന്നു അതിനൊക്കെ സ്വാതന്ത്ര്യമായി വകവെച്ചു കൊടുക്കുന്ന ഒരു പുതിയ പ്രാകൃതമായ ആധുനികത എന്ന് പറയുന്നത് പ്രാകൃതത്വമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രാകൃതത്വം എത്ര ആധുനികമാകുന്നു അത്രയും പ്രാകൃതമാകുന്നു എന്ന് തോന്നുന്ന വിധത്തിൽ ലോകം വഴുതി മാറുന്ന സംഭവം. ഈ മാറ്റമാണ് യഥാർത്ഥത്തില് ഇസ്ലാമിനെ ചീത്ത വിളിക്കാൻ ഇതേ മനോഭാവക്കാർ. ഈ ചീത്ത വിളിക്കുന്ന മുഴുവൻ മനോഭാവക്കാരും നമ്മൾ ഈ പറഞ്ഞ മൃഗീയതയുടെ വസ്ത്രത്തോട് അലർജിയുള്ള ആളുകളാണ് അധികവും നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം സ്ത്രീകളുടെ മുസ്ലിം കുടുംബത്തിൽ പറന്നിട്ട് മുസ്ലിം നാമധാരികളായി വന്ന് ഇസ്ലാമിനെ ചീത്ത വിളിക്കുന്ന പല ആളുകളും അവര് വസ്ത്രവിരുദ്ധരാണ്. അവർ ചിലപ്പോ വസ്ത്രം ധരിച്ചെന്ന് വരും, ചിലപ്പോ ധരിക്കാതിരിക്കും. കഴിഞ്ഞ ദിവസം കണ്ടല്ലോ ഇസ്ലാം വിട്ടു പോയ ഒരു പെണ്ണ് തന്റെ ശരീരം നഗ്നയാക്കി ഇട്ട് മക്കൾക്ക് വടം വരയ്ക്കാൻ വിട്ടുകൊടുത്തത്ര. ക്യാൻവാസ് വേറെ ഒന്നുമില്ലല്ലോ മക്കൾക്ക് വടം വരയ്ക്കാം. ഈ മാതിരി ജന്മങ്ങൾക്ക് മാത്രമേ, അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് കുടുംബജീവിതമൊന്നുമില്ല. അവയ്ക്ക് അതുകൊണ്ട് ഇതിന്റെ പ്രത്യേക അച്ചടക്കത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മനുഷ്യന് കുടുംബമാകേണ്ടതുണ്ട്, മാതാപിതാ പരിഗണനകൾ ഉണ്ടാകേണ്ടതുണ്ട്, ഭാര്യ ഭർത്തൃ പരിഗണനകൾ ഉണ്ടാകേണ്ടത് ഉണ്ട്. ഇപ്പോൾ തന്നെ പരിരക്ഷിച്ച മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരെ പിന്നീട് പരിരക്ഷിക്കേണ്ടതുണ്ട് ഇവർ. അതുകൊണ്ട് മനുഷ്യന് ഒരു ഒരു മൃഗത്തിന്റെ കുഞ്ഞ് പിറന്നു വീണ ഉടനെ തന്നെ തന്റെ ഇളം കാലുകളിൽ നിവർന്നു നിന്ന് കുത്തിച്ചാടി അത് അന്നം തേടും, മാതാവിന്റെ അകറ്റിലേക്ക് നടന്നു ചെല്ലും. പക്ഷേ ഒന്നര കൊല്ലം കഴിയണം ഒരു മനുഷ്യ ശിശുവിന് തന്റെ മാതാവിന്റെ മാരടവും മടിത്തട്ടും വിട്ട് നിവർന്നു നിന്നുകൊണ്ട് എന്തെങ്കിലും ഒന്ന് നടന്നു പോകാൻ പോലും. എന്തിന് പ്രകൃതി? പ്രകൃതി എന്ന് വെച്ചോളൂ അന്ന് എന്നുള്ള വിട്ടേരെ ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് പ്രകൃതി എന്തിന് ഇങ്ങനെയാക്കി രണ്ട് ജീവൻ വർഗങ്ങളെ? അപ്പോ ഇവിടെ ഒരു ധാർമ്മികതയെ നാളെ താരോലിക്കപ്പെടേണ്ട, അതാണ് ഖുർആൻ
പറഞ്ഞു അള്ളാഹുവേ എന്റെ മാതാപിതാക്കളെ അവർ എന്നെ ചെറുപ്പത്തിൽ പൊറ്റിയതുപോലെ നീ പൊറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ ബോധം ഉള്ളിൽ പേര് നടക്കുന്ന മക്കളായി നമ്മൾ മാറണമെങ്കിൽ എന്റെ മാതാവ് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. ഇത് ഓർക്കേണ്ടത് നമുക്ക് കുടുംബത്തിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തില് സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗികതയെ പ്രകൃതിക്കൊത്തതാക്കി തീർത്തുകൊണ്ട് ഇസ്ലാം ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പക്ഷേ നമുക്കറിയാം ഈ ഇസ്ലാമിന്റെ സ്ത്രീ വിരുദ്ധതയെ കുറിച്ച് പറയുന്ന തസ്ലീമ നസ്രീൻ ഒരു കുടുംബ ജീവിതം നയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഓർക്കണം. പക്ഷെ തസ്ലീമ നസ്രീൻ ഇവിടുത്തെ മൃഗലോകത്തിന്റെ സാമ്രാട്ടുക്കളാ, പൈശാചിക ലോകത്തിന്റെ സാമ്രാട്ടുക്കളാ, ഈ കുടുക്കാവർഗങ്ങളുടെ സാമ്രാട്ടുക്കളാണ് തസ്ലീമ നസ്രീൻ. മൂന്ന് ഭർത്താക്കന്മാർ വിവാഹം കഴിച്ചിട്ടും ഒരു കുടുംബ ജീവിതം നയിക്കാതെ എല്ലാവരും ഇട്ടെറിഞ്ഞു പോയ തസ്ലീമ നസ്രീൻ. അതുപോലെ തന്നെ ഇസ്ലാമിലെ സ്ത്രീയെ വിമർശിച്ച ഒരാളായിരുന്നു സൽമാൻ റുഷ്ദി. അയാൾ നാല് പെണ്ണുകെട്ടി നാലിനെയും വലിച്ചെറിഞ്ഞു പോയെന്ന് ഇന്ത്യ ടുഡേ എന്നാൾ എഴുതിയിരുന്നു. നാല് വിട്ടഞ്ചു പോയി, ഒരൊറ്റ എണ്ണം പോലും കൂട്ടത്തിൽ ഉണ്ടായില്ല. നമ്മുടെ കേരളത്തിൽ ചില ലലനാമണികൾ ഉണ്ടല്ലോ മുസ്ലിം നാമധാരികൾ, ഒരൊറ്റ എണ്ണത്തിൽ കുടുംബ ജീവിതം ഉണ്ടോ ആലോചിച്ചു. അപ്പൊ ഒരു കുടുംബത്തിൽ ഒതുങ്ങി മനോഹരമായ ഒരു സ്വർഗീയതയാണ് യഥാർത്ഥ ഒരു കുടുംബ ജീവിതം സ്വർഗീയതയാണെന്ന് അതിനെ ശരിയായി അനുഭവിക്കുന്ന ആളുകൾക്ക്, ഇതൊക്കെ വിലക്കപ്പെട്ട വർഗങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ തരത്തിൽ ഇസ്ലാമിന്റെ സ്ത്രീത്വത്തെ, ഇസ്ലാം സ്ത്രീകൾക്ക് പ്രകൃതിപരമായി നൽകിയിരിക്കുന്ന അച്ചടക്കം, അതാണ് ഇസ്ലാമികത്തിന്റെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അതിനെ വിമർശിക്കുന്നതാണ്. ഞാൻ നീണ്ടു പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ജോസുദ്ദീൻ? ഞാന് ദീർഘിക്കുന്നില്ല. അപ്പോ യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ സ്ത്രീയെ സംബന്ധിച്ച് പറയുമ്പോ സത്യത്തിൽ ഇസ്ലാം എന്നെ സംബന്ധിച്ച് ഇവർ പറയുന്നതിന് നേരെ വിപരീതമാണ്. ഞാൻ പലപ്പോഴും ഇസ്ലാമിലെ സ്ത്രീയെ ഖുർആനിലെ ഇസ്ലാമിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ സ്ത്രീ പക്ഷപാതപരമായ ഒരു മരം, അതോ ഒരുപക്ഷെ പുരുഷ വിരുദ്ധം, പ്രത്യക്ഷ ഭാഷയിൽ പറഞ്ഞാൽ പുരുഷ വിരുദ്ധം ആയ ഒരു മതം ലോകത്തുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇസ്ലാമാണ് അല്ലെ? സ്ത്രീ പക്ഷപാതം മാത്രമേ ഉള്ളൂ. കാരണം എന്താ, കല്യാണം കഴിക്കാൻ ഒരു പുരുഷൻ പോകണമെങ്കിൽ അള്ളാഹു തആല വിശുദ്ധ പ്രവാചകം പറയുന്നത് യാ മഅശറ ഷബാബേ യുവാക്കളെ നിങ്ങൾക്ക് വിഭവശേഷി ഉണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം കഴിച്ചാൽ മതി. തൈലം വെപ്പത്തി എന്ന് പറഞ്ഞ പെണ്ണിനെ പോറ്റാൻ, പെണ്ണിനെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഭക്ഷ്യാവശ്യങ്ങളിലും ഒക്കെ അവളെ തൃപ്തിപ്പെടുത്താൻ, പാർപ്പിടാവശ്യങ്ങളിലും വസ്ത്രാവശ്യങ്ങളിലും ഒക്കെ അവളെ തൃപ്തിപ്പെടുത്താനുള്ള അടിസ്ഥാന ശേഷി നിനക്കുണ്ടെങ്കിൽ മാത്രം നീ കല്യാണം കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ പാലേഹി ദുസ്തവം നോക്കു വെച്ചവന്റെ വികാരങ്ങൾ ചിന്തിച്ച് കഴിഞ്ഞു കൂടിക്കൊള്ളട്ടെ എന്ന് പറയുന്നത് ഒരു പുരുഷനോട് പറയുന്ന ഭാഷയത്. ഇത് പെണ്ണിനോട് പറയുന്നില്ല, പെണ്ണിനോട് പറയുന്നില്ല. ഒരു ബാധ്യതയും ഇല്ലാത്ത ഈ ലോകത്തെ ഒരു ജീവി വർഗമുണ്ടെങ്കിൽ അത് മുസ്ലിം സ്ത്രീയാണ്, സ്ത്രീയല്ല മുസ്ലിം സ്ത്രീയാണ്. ഒരു ബാധ്യതയും യഥാർത്ഥത്തിൽ സാമ്പത്തികമായ യാതൊരു ഉത്തരവാദിത്വങ്ങളും ഇല്ലാതെ പാം പൂമ്പാറ്റയെ പോലെ വീടിലും തൊടിയിലും പറമ്പിലും അയൽപക്കത്തും പാറി നടക്കാൻ അനുവദിക്കുന്ന ഒരു ജീവിവർഗം, അതുപോലെ തന്നെ ഭർത്താവിനോട് മക്കളോടോ ഉത്തരവാദിത്തപ്പെട്ടവരോടോ ഒക്കെ ആണെങ്കിൽ ലോകം മുഴുവൻ ഒരു മോഹപക്ഷിയെ പോലെ ചിറകുമിരിച്ച് സഞ്ചരിക്കാനും പാറി നടക്കാനും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. മുസ്ലിം സ്ത്രീ പരതയിട്ട മുസ്ലിം സ്ത്രീകൾ ഇന്ന് എവിടെയെങ്കിലും ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരതയിട്ട ഭർത്താവിനെ അനുസരിക്കുന്ന ഇസ്ലാമിക സംസ്കാരത്തിൽ അഭിമാനിക്കുന്ന സ്ത്രീകളെ കൊണ്ട് അവിടെ വല്ലതും നിബിഡമാണ്. നിങ്ങൾ ആരും പറയാറില്ല അങ്ങനെ പോലും. അവർ അവിടെ പോയിരിക്കുന്ന അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം, അവിടെ മകളോടൊപ്പം, ആ മകനോടൊപ്പം, അല്ലെ സഹോദരനോടൊപ്പം, അല്ലെ വാപ്പയോടൊപ്പം, ആർക്കൊണ്ട് പരാതി? അങ്ങനെ തന്നെ ചെയ്യണം. കാരണം നമുക്ക് അവിടെയൊക്കെ അല്ലേ പോകാൻ കഴിയുക. കള്ളു കുടിക്കുന്നവർക്ക് പോകാൻ പറ്റുമോ? ചമ്മാടിത്തരം കാണിക്കുന്നവർക്ക് പോകാൻ പറ്റുമോ? പോകട്ടെ, പ്രകൃതി കാണട്ടെ, ലോകം കാണട്ടെ എന്ന് ഇസ്ലാം ഇന്നും പ്രോത്സാഹിപ്പിക്കാതെ ലോകത്തിന് കാണാൻ കഴിയില്ല. അപ്പോ കല്യാണം കഴിക്കണമെങ്കിൽ ബേസിക് ആയിട്ടുള്ള യോഗ്യത വേണം. മഹർ കൊടുത്ത് കുറച്ച് കാര്യത്തില് ഇവർക്ക് എന്ത് പറയാനുണ്ട്? മഹർ കൊടുത്ത് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിന്റെ സാമൂഹിക നിലവാരത്തിന് ഒത്ത വിധം അവൾ ആഗ്രഹിക്കുന്ന ഒരു മഹർ എന്ന് പറഞ്ഞാൽ മഹർ സ്ത്രീധനം. ശരിക്കും അതിനെയാ സ്ത്രീധനം എന്ന് പറയേണ്ടത്. സ്ത്രീക്ക് കൊടുക്കേണ്ട, പുരുഷൻ കൊടുക്കേണ്ട ധനം സ്ത്രീധനം. നമ്മൾ നേരെ തിരിച്ചല്ലേ, ഈ വലിയ മിടുക്കന്മാരും മിടുക്കത്തികളും ഒക്കെ ലോകത്ത് സ്ത്രീധനം ഇല്ലാതാക്കാൻ വേണ്ടിട്ട് ഒരാരെ വിരലനക്കാനോ അരയ്ക്കപ്പുറം നടത്താനോ കഴിയുമോ? ഞാനിത് പറയുമ്പോ കേരളത്തിലെ മുസ്ലിംസിനോ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെയും ഞാൻ അതിനകത്തുനിന്ന് ഒഴിവാക്കി പറയല്ല. ഇന്ത്യയിലെ സാമൂഹിക സാഹചര്യങ്ങൾക്ക് വിധേയമായി മറ്റ് സമൂഹങ്ങളിൽ നിന്ന് കടന്നു വന്ന സ്ത്രീധനത്തെ കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിം സമൂഹവും സ്വീകരിച്ചു പോയി എന്നുള്ളത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഇസ്ലാമിന് ഒരു സപ്പോർട്ടും ഇല്ല. ഗൾഫ് നാടുകളിൽ അതില്ല, ലക്ഷദ്വീപിലില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിനെ കുറിച്ച് നടന്ന ഒരു പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഞാൻ ഇന്ത്യയിലെങ്കിലും സ്ത്രീധനമുണ്ട്, ഇസ്ലാമികമല്ല, ഇസ്ലാമിക സംസ്കാരത്തിൽ ചേർന്ന്
നടന്നതല്ലെന്ന് പറഞ്ഞപ്പോ ലക്ഷദ്വീപുകാർ എന്നോളുന്നു. അവർ പറഞ്ഞു ഉസ്താദ് ഞങ്ങൾക്കില്ലെന്ന്. അപ്പോ എന്ത് മഹറേ അങ്ങോട്ടുള്ളൂ, മഹറ അങ്ങോട്ടാ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കല്യാണം നടത്തി ആലപ്പുഴയില്. പയ്യനോട് ചോദിച്ചു, അതാ ഓഡിറ്റോറിയത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. ഒരു വലിയൊരു ഓഡിറ്റോറിയം ഉണ്ട് അവിടെ വെച്ചാൽ പയ്യനോട് ചോദിച്ചു എത്ര പവന മഹറോ. പറഞ്ഞു 100 പവനാ ഉസ്താദ് എന്ന്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ 100 പവനോ സാറേ, 100 ഗ്രാമം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അത് 100 പവനാണ്. ഈ 100 പവൻ പെണ്ണിന് മഹർ കൊടുക്കുക, ഇപ്പോഴത്തെ നിലയ്ക്ക് എത്രയുണ്ട്, 40 ലക്ഷം രൂപയ്ക്കുണ്ട്. ആ പവൻ അങ്ങോട്ട് കൊടുക്കുക. കല്യാണം കഴിച്ചിട്ട് പിറ്റേന്ന് ഈ ചെറുക്കൻ ഈ പെണ്ണിനെ ഉപേക്ഷിച്ചെന്ന് വിചാരിക്കും. ഒരു ദിവസം വീട്ടിൽ താമസിച്ചിട്ട് ആ 40 ലക്ഷം രൂപ പെണ്ണിന്റെ പോക്കറ്റിലായി. 10 പൈസ പോലും പറഞ്ഞത് ആത്മനിസാദുട്ടാത്തി നിങ്ങളുടെ പെണ്ണുങ്ങൾക്ക് നിങ്ങൾ മഹർ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വൈ നാത്തേത്ത് മെഹ്ദാവിന ചിന്താറ അവർക്ക് നിങ്ങളൊരു കൂമ്പാരം ധനം കൊടുത്താലും ശരി, പല തൗഹുദുവിന് പക്ഷേ ആ നിങ്ങൾ അവരുടെ തിരിച്ചു പഠിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലടാ എന്ന് ആണുങ്ങളോട് പറയാം. തൗഹുദു ഏ ആണുങ്ങളെ തൊട്ടുപോകരുതതിൽ നിന്നും. ഈ 40 ലക്ഷവും ഈ ചെറുപ്പക്കാരൻ ഏതെങ്കിലും കാരണവശാൽ ആ പെണ്ണിനെ വിവാഹ മോചനം ചെയ്താൽ ആ പെണ്ണിന് യഥാർത്ഥത്തിൽ 40 ലക്ഷം അവളുടെ അക്കൗണ്ടിലേക്ക് വന്നു. ഭർത്താവ് ഇസ്ലാമിക ശരീരത്തുള്ള സംസ്കാരത്തിൽ, ഇന്ത്യയിലെന്നല്ല ഞാൻ പറയുന്നത്, ഇന്ത്യയിൽ ഇസ്ലാമിനെ അംഗീകരിക്കുന്ന മുസ്ലിം സമൂഹത്തിൽ, അവൻ പിന്നെ രണ്ടാമത് ഒരു വിവാഹം കഴിക്കണമെങ്കിൽ ഇവനെ കൊടുത്ത 100 പവന് തുല്യമായ അതിന് പറ്റിയൊരു പെണ്ണിനെ വേറെ കിട്ടണ്ടേ. ആ തരത്തില് വേറൊരു 100 പവൻ അല്ലെങ്കിൽ 50 പവൻ പറ്റിയ നിലയിലുള്ള വേറെ പവൻ വേറെയും കണ്ടെത്തണം. വിവാഹം മാത്രമല്ല, വിവാഹ മോചനം പോലും പെണ്ണിന് അനുകൂലമാകുന്ന അനുഗ്രഹമായി മാറുന്ന ഒരു അത്ഭുത പ്രക്രിയയുടെ പേരാണ് ഇസ്ലാമിലെ വിവാഹമെന്ന് ഈ വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ഒരു പെണ്ണിന് കൊടുക്കുന്ന പരിരക്ഷ ഞാൻ ചോദിക്കുന്നു ഇവിടുത്തെ നാട്ടുകാരെ. ഒരു മഹർ പെണ്ണിന് അങ്ങോട്ട് കൊടുത്തു, ലക്ഷക്കണക്കിന് രൂപയുടെ മഹറാണ് അറബി നാടുകളില്. പുരുഷന്മാർക്ക് വിവാഹം ചെയ്യാൻ പ്രയാസം വരുന്നു എന്നുള്ളതിന്റെ പേരിൽ സർക്കാരുകൾ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുക മഹർ കൊടുക്കാൻ വേണ്ടിയിട്ട്. ലോകത്ത് ഇത് പുരുഷ മേധാവിത്വമാണോ അതോ സ്ത്രീ മേധാവിത്വമാണോ? അതായത് പറഞ്ഞ സ്ത്രീ പക്ഷപാതപരമാണ് ഇസ്ലാം എന്ന് പറയേണ്ടി വരും. ഞാൻ അങ്ങോട്ടൊന്നും ഏറെ കടന്നു പോകുന്നില്ല. ഈ മതത്തെയാണ് പെണ്ണുങ്ങൾക്ക് എന്തോ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് ഇവിടത്തെ കുറെ നാസ്തികളും ഇവരും ഫെമിനിസ്റ്റുള്ള ഒക്കെ കിടന്നുകൊണ്ട് പറഞ്ഞു തോന്നണം. ഒരു ഫെമിനിസ്റ്റിനെ ഞാൻ വെല്ലുവിളിക്കുന്നു അല്ലെങ്കിൽ നാസ്തികരെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തില് വിവാഹം കഴിക്കാൻ വേണ്ടി പോകുമ്പോ പുരുഷ മേധാവിത്വത്തെ തകർക്കാൻ, നിങ്ങൾക്ക് അതുപോലെ തന്നെ പെണ്ണിന്റെ മഹത്വം ഉയർത്തിക്കാട്ടാൻ പെണ്ണിന് നിങ്ങൾ ഒരു 1000 രൂപ 1 ലക്ഷം രൂപ കൊടുക്കണം മഹറായിട്ട് എന്ന് പറഞ്ഞ് നടപ്പാക്കാൻ നിങ്ങൾക്ക് കഴിയും. 1400 കൊല്ലമായി സമുദായത്തിൽ നിലനിൽക്കുക മഹറില്ലാതെ കല്യാണം ഇല്ല. അറിയോ ഞാൻ സ്നേഹത്തോടു കൂടി തന്നെ ചോദിക്കുന്നു, ക്രൈസ്തവ സഹോദരങ്ങൾക്ക് കഴിയോ? ഞാൻ ചോദിക്കുന്നു കമ്മ്യൂണിസ്റ്റുകാരോട്, അവരോട് ബഹുമാനത്തോടെ തന്നെ ചോദിക്കുന്നു, അവരൊന്നും ഇസ്ലാമിന്റെ ശത്രുക്കളല്ലല്ലോ. എങ്കിൽ പോലും എവിടെങ്കിലും കഴിയോ? ഇസ്ലാമിനത് കഴിഞ്ഞു, കഴിയും, ഇനിയും അത് നിലനിൽക്കും ലോകമൊന്നോടത്തോളം കാലം. ഒറ്റ കാര്യം ഞാൻ സൂചിപ്പിച്ചതാണ്, ഈ മഹർ പെണ്ണിന് വിവാഹ മോചനം ചെയ്താൽ കൊടുത്തത് മുഴുവൻ അവളുടെ അക്കൗണ്ടിൽ. കല്യാണം തോന്നുമ്പോൾ തോന്നുമ്പോൾ വിവാഹ മോചനം നടത്താൻ കഴിയുന്ന മതമാണെന്ന് പറഞ്ഞ് നിങ്ങൾ പരിഹരിച്ചല്ലോ. വിവാഹ മോചനം നടത്താൻ പാടില്ല അങ്ങനെയൊന്നും അല്ല ഖുർആനിൽ വിവാഹ മോചനത്തിന്റെ വഴികൾ വിശദീകരിച്ച പോലെ ലോകത്തൊരിടത്തും പറഞ്ഞിട്ടില്ല. കോടതിയിലെ വിവാഹ മോചനം പാടുള്ളൂ എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് സിംഗിൾ ബെഞ്ചുമല്ല, ഡിവിഷൻ ബെഞ്ച് തന്നെ വേണമെന്ന്. എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ സ്ത്രീയുടെ കുടുംബത്തിൽ നിന്നും പുരുഷന്റെ കുടുംബത്തിൽ നിന്നും ഓരോ ജഡ്ജിമാരെ നിശ്ചയിച്ചെന്ന് പറഞ്ഞാൽ മാധ്യസ്ഥന്മാർ ജഡ്ജിമാരാണല്ലോ, പൈസ കൊടുത്തിട്ടുന്നവർക്ക് പൈസക്കനുസരിച്ചുള്ള ഇതല്ലേ ഉള്ളൂ. ഇവരോ രണ്ട് കുടുംബത്തിൽ രണ്ടുപേരുടെയും ഗുണകാംക്ഷികളായ രണ്ട് വ്യക്തികളെ വെച്ച് ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ട് വേണം വിവാഹ മോചനത്തിലേക്ക് പോകേണ്ടി വന്നാൽ അവരാണ് തീരുമാനിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്ന മതം ഇസ്ലാം മതത്തിന്റെ നിർദ്ദേശം തോന്നുമ്പോൾ ചൊല്ലാനല്ല, അത് മതവിരുദ്ധമായി പ്രവർത്തിക്കപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കണം ആദ്യം. ഖുർആൻ പറയുന്നത് അങ്ങനല്ല. പക്ഷെ ഇനി അങ്ങനെ ഒരിക്കലും ചെയ്താൽ പോലും അവൻ സ്വയം നഷ്ടം വിലയ്ക്ക് വാങ്ങുകയാണ്, അവന്റെ മഹർ പോയി. ഇനി രണ്ടാമത് കഴിക്കണമെങ്കിൽ വേറെ മഹർ ഉണ്ടാക്കണം ലക്ഷങ്ങള്. ഇങ്ങനെ പുരുഷനെ വിവാഹ മോചനത്തിലൂടെ അള്ളാഹു ശിക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് കാരണമില്ലാതെ ഒരു പുരുഷനും താൻ കൊടുത്ത മഹർ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിവാഹ മോചനം നടത്തുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. ആ പുരുഷൻ തലാട്ടി കിട്ടിക്കൊണ്ട് ധൈര്യം ഉണ്ടെന്ന് ചൊല്ലു. സ്വന്തം പണത്തിന് വിലയുള്ള ഒരു പുരുഷൻ ധൈര്യമുണ്ട് ഒരു പെണ്ണിനെ കാരണമില്ല തലാത്ത ചൊല്ലു, ചൊല്ലൂല. അതാണ് അതിന്റെ കാരണം. പക്ഷെ ഇപ്പൊ ചൊല്ലാൻ എന്താ കാരണം നമ്മുടെയൊക്കെ ഇടയില്? അങ്ങനെ ചൊല്ലാൻ കാരണം പെണ്ണിന്റെ ഇങ്ങോട്ട് സ്ത്രീധനം മേടിക്കുക, പിടിഞ്ഞ് മേടിക്കുക, എന്നിട്ട് അങ്ങ് ചൊല്ലാൻ ഇവനെ തന്റെ ഉണ്ട്, അടുത്ത കല്യാണം കഴിക്കുമ്പോൾ വേറെ പോകാം. അത് ഇസ്ലാമിക സംസ്കാരത്തിനെതിരായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് വന്നതാ, ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വന്നതാ. ഈ പെണ്ണിന് അതുപോലെ തന്നെ പെണ്ണിന് സ്വത്തവകാശത്തെ കുറിച്ച് ഇവിടെ പറയാറുണ്ട്. ഇത് കൊടുക്കാൻ ലോകത്തൊരു ശക്തിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കാൻ പറ്റുമോ? കോടാനുകോടി ലോകത്തെ ജനങ്ങൾ മഹർ കൊടുത്ത്, ലക്ഷങ്ങൾ മഹർ കൊടുത്ത് പെണ്ണിനെ കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം അവരുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു, ചെലവില്ലാതെ ഉപയോഗിക്കുക. കാരണം പാർപ്പിടം വീടിന്റെ ഉത്തരവാദിത്വം പുരുഷൻ. ആ മക്കൾക്ക് ചെലവ് കൊടുക്കേണ്ട 100% ഉത്തരവാദിത്വം പുരുഷനല്ലേ? കോടതി ഇടപെട്ട് വാങ്ങിച്ചു കൊടുക്കും.
സുപ്രിഷന്. ഇങ്ങനെ പാർപ്പിടം, വസ്ത്രം ഇതെല്ലാം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ കൊടുത്ത മഹറിൽ നിന്ന് 10 പൈസ പോലും അവിടെ വെച്ച് ചെലവാക്കണ്ട. ഇങ്ങനെ നിങ്ങൾ ആലോചിക്കുക. പിന്നെ സ്വത്ത് അവകാശം, അത് പകുതിയെ കൊടുക്കണുള്ളൂ പറഞ്ഞ ഇവിടെ വളമുണ്ടാക്കിയ. പക്ഷെ ഈ പകുതി പോയിട്ട് ഒരു നയാ പൈസ ഹിന്ദു സമൂഹത്തില് 1950 വരെ കോടതി ഇടപെട്ട് നടപ്പാക്കുന്നത് വരെ പെണ്ണിന് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. 1888 ബ്രിട്ടനിൽ ബ്രിട്ടീഷ് സുമൻസ് ആക്ടിലൂടെ പെണ്ണിന് സ്വത്തവകാശം നൽകിയത് വലിയ പരിഷ്കൃതമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ അഡ്വക്കേറ്റ് മേരി റോയ്, അരുന്ധതി റോയിയുടെ അമ്മ, കോടതിയിൽ ഇടപെട്ടാണ് ക്രിസ്ത്യൻ അനന്തരാവകാശത്വത്തിൽ പെണ്ണിന്റെ അവകാശം സുപ്രീം കോടതിയിൽ ഇടം അടിച്ചെടുത്തത്. പക്ഷെ ഖുർആനോ പുരുഷന്മാർക്ക് മാതാപിതാക്കളും ഉച്ചബന്ധുക്കളും അവശേഷിപ്പിച്ചു പോയ സ്വത്തിൽ അവകാശമുണ്ട്, വിഹിതമുണ്ട്. അവിടെ നിന്ന് അടുത്ത വാക്ക് പറയുന്നതായി പുരുഷൻ എന്നുള്ള മാറ്റിയിട്ട് അവിടെ ഈ നിസായി പെണ്ണെന്നുള്ള ഒരു വാക്ക് കയറ്റി വെച്ചിട്ട് പറഞ്ഞത് മുഴുവൻ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇരിജാലി നസീബും ഇമ്മ തറക്കൽ വാരി തന്നെ ഒരു നിസായി നസീബും ഇമ്മ തറക്കൽ വാരി തന്നെ രണ്ടുപേരെ പെണ്ണിനുമുണ്ട്, മാതാപിതാക്കളും ഉച്ചബന്ധുക്കളും അവശേഷിപ്പിച്ചു പോയതിൽ സ്വത്തവകാശം എന്ന് പറഞ്ഞാൽ 15 നൂറ്റാണ്ട് ഖുർആനിലൂടെ പിതാവിന്റെ സ്വത്ത് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. പിതാവിന്റെയും മാതാവിന്റെയും ഉറ്റ ബന്ധുക്കളുടെയും സ്വത്തിൽ അവകാശം പെണ്ണിന് നിഷ്കർഷിച്ചു കൊടുത്തിട്ട് പകുതിയാക്കി എന്ന പറയണ ആ കൊടുത്ത ഒരു മതത്തെ പെണ്ണ് വിരുദ്ധാണെന്ന് പറയാൻ നാണമുണ്ടോ എന്നാണ്. ഞാൻ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ പെണ്ണിന്റെ പ്രകൃതിയാണ് ഇസ്ലാം പരിഗണിക്കുന്നത്, അത് വളരെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പോ ഇത് എവിടെ ഒളിമ്പിക്സിൽ മത്സരിക്കാൻ വേണ്ടി പോകുമ്പോ ഒളിമ്പിക്സിൽ സ്ത്രീക്കും പുരുഷനും വേറിട്ട മത്സരങ്ങളാണ്. പുരുഷനും സ്ത്രീയും കിടനിൽക്കുകയില്ല എന്ന് ലോകം അംഗീകരിച്ച തത്വ. ഒളിമ്പിക്സിൽ ഒരു മുസ്ലിം പണ്ഡിതന്റെ ഇടപെടലില്ല, ഇടപെട്ടാലും അവർ അംഗീകരിക്കില്ല. 100 മീറ്ററിൽ ഇന്ന് വരെ 10 സെക്കൻഡിനുള്ളിൽ ഒരു പെണ്ണും ഓടിയിട്ടില്ല. 2.5 മീറ്റർ ഹൈജമ്പ് ഇന്ന് വരെ ഒരു പുരുഷനും ഒരു പെണ്ണും ചാടിയിട്ടില്ല. 10 മീറ്റർ ലോങ് ജമ്പ് 9 മീറ്ററിന് മുകളിൽ ഒരു പെണ്ണും ചാടിയിട്ടില്ല. എന്താ കാര്യം? ഇസ്ലാം പറഞ്ഞിട്ടാ ചാടല്ലേ മുളയും അതോ ആരെങ്കിലും പറഞ്ഞു? അത് പ്രകൃതിയാണ്. ആ പ്രകൃതി അറിഞ്ഞുകൊണ്ടുള്ള ഉത്തരവാദിത്വങ്ങളാണ് ഇസ്ലാം ഏൽപ്പിക്കുന്നത് മാത്രം തൽക്കാലം ഞാൻ പറയുന്നുള്ളൂ. ബഹുമാന്യരായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ പുറകെ പ്രഭാഷണത്തിന് കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേറെ അവസരങ്ങളിൽ കൂടുതൽ പറയാം. അപ്പോൾ ഇത് പ്രകൃതിയാണ്. അതുപോലെ തന്നെ പെണ്ണിന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു. വിവാഹം എന്ന് പറയുന്നത് പ്രകൃതിയല്ലേ? പെണ്ണിന് മാത്രമായിട്ട് ചെയ്തത് എല്ലാം തുല്യമായിട്ട് കൊടുക്കണം എന്നുള്ള തുല്യതാവാദമാണ് വരുന്നതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, പ്രകൃതി എന്നാ പഠിച്ചു? അതുപോലെ സ്വതന്ത്ര ലൈംഗികതയാണ് സ്വാതന്ത്ര്യമെങ്കിൽ ഇസ്ലാമിന്റെ നിന്റെ കൂട്ടരെന്ന് നാം പറഞ്ഞുകൊള്ളുന്നു. കള്ളു കുടിക്കാനുള്ള, കഞ്ചാവ് പിടിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഏത് പാതിരാത്രിയിലും വിവാഹത്തിന്റെ കടപ്പാടോ ബന്ധങ്ങളോ ഒന്നും ഇല്ലാത്തവന്റെ കൂട്ടത്തിൽ. നമ്മൾ കണ്ടല്ലോ ഡൽഹിയിലെ പെൺകുട്ടി, കത്വയിലെ പെൺകുട്ടി, ഹസ്തരാജിലെ പെൺകുട്ടി, ആൺകുട്ടി എന്ന് എവിടെയും കേൾക്കുന്നില്ല. വരാൻ രംഗത്തിൽ വ്യത്യാസമുണ്ട്. അത് ഇസ്ലാം പറഞ്ഞിട്ടൊന്നുമല്ല. ആ പ്രകൃതി ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളും ചില പരിമിതികളും അച്ചടക്കും അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഇസ്ലാം കൽപ്പിച്ചു എന്നുള്ളതല്ലാതെ ഒരിക്കലും ഇസ്ലാം പുരുഷ മേധാവിത്വപരമല്ല. ഒരു വേള സ്ത്രീ മേധാവിത്വപരമാണ് ഈ നിയമം. ഒരു പുരുഷനായ മുഹമ്മദ് റസൂലുള്ളയാണ് സ്ത്രീക്ക് എല്ലാം കൊടുക്കുക എന്നങ്ങോട്ട് കൽപ്പിക്കുക, നിനക്കൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തതെന്ന് ഓർക്കണം. അല്ലാതെ പെണ്ണല്ലത്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ഫെമിനിസത്തിന്റെ ആവശ്യമില്ല, മനുഷ്യത്വം മാത്രം മതി, പ്രകൃതി മതമായിരുന്നാൽ മതി എന്ന് പറയുന്നത്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അർത്ഥവത്തായ ഇത്തരം ചർച്ചകൾ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ കെ എം വൈഎഫിന്റെ അധ്യക്ഷൻ അടക്കമുള്ള നേതാക്കളെ അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കുകൊള്ളുന്ന ആദരണീയരായ മറ്റ് പണ്ഡിതന്മാർ അവരെല്ലാവരെയും ആദരപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ